ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ദ ചാനൽ. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ കാർ വാക്യൂം ക്ലീനറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വേറെ ഒരു കാർ വാക്യൂം ക്ലീനർ ഇട്ടുണ്ടായിരുന്നു, ബർഗ്മാൻ്റെ. അപ്പോൾ അത് ഒരു അത്യാവശ്യം ചീപ്പ് സാധനമാണ്. സംഭവം വാറണ്ടി ഉണ്ട്, പക്ഷേ അത് ബ്രാൻഡഡ് എന്ന് പറയുകയാണെങ്കിൽ ബർഗ്മാൻ എന്ന് പറഞ്ഞാൽ ഇവർ നമ്മുടെ കുറച്ച് വാക്യൂം ക്ലീനറും അങ്ങനത്തെ കുറച്ച് ടയർ ഫിൽറ്റർ അങ്ങനത്തെ സാധനം മാത്രമാക്കുന്ന ഒരു കമ്പനിയാണ്. സംഭവം മെയ്ഡ് ഇൻ ജർമ്മനി എന്നൊക്കെയാണ് എഴുതിക്കുന്നത്, പക്ഷേ നമ്മൾ കേൾക്കാത്തൊരു ബ്രാൻഡാണ്. ഇത് പറയുമ്പോൾ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെയാണ്. നമ്മുടെ ബോഷ് പോലത്തെ ഒരു കമ്പനിയാണ്. എല്ലാ ടൂൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന USA കമ്പനിയാണിത്. അപ്പോൾ ഇതിൻ്റെ വാക്യൂം ക്ലീനറാണിത്. ഇത് കുറേ മോഡലുണ്ട്. ഇതിനോടും കുറച്ച് റേറ്റ് കുറഞ്ഞ മോഡലുണ്ട്, 1700-ൻ്റെ. ഇത് 2000-ൻ്റെയാണ്. പിന്നെ ഒരു വെർഷൻ കൂടി ഉണ്ട് അതിന് മുകളിലായിട്ടുള്ള 3000 സംതിങ്ങിൻ്റെ. അപ്പോൾ പവർ അനുസരിച്ചാണ്. ഇതിപ്പോൾ 12 വോൾട്ട്. ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് ഡസ്റ്റ് ബൂസ്റ്റർ ഓട്ടോമേറ്റഡ് മോഡലാണ്, സൈക്ലോൺ ആക്ഷൻ. പിന്നെ കളറ് ഗ്രീൻ ഓറഞ്ച് സ്റ്റൈലാണ്. പിന്നെ ബോക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതൊക്കെ ആക്സസറീസിൽ കിട്ടുന്നുണ്ട്. ഇതാ ഒരു ബാഗ്, പിന്നെ 1 2 3 4 5 ആക്സസറീസും കിട്ടുന്നുണ്ട്. ഒരു ഫ്ലെക്സി പൈപ്പ്, 2 നോസിൽസ്, പിന്നെ 2 ബ്രഷ്. പിന്നെ ഇത് എന്തായാലും സിഗരറ്റ് ലൈറ്റർ വെച്ചിട്ടുള്ള ഇതാണ്. കാർ വാക്യൂം ക്ലീനർ അറിയാമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യണമെങ്കിൽ അതിൻ്റെ കൺവേർട്ടർ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ MRP ഒക്കെ താഴെയുണ്ട്. 2 ഇയർ വാറണ്ടിയാണ് അവിടെ എഴുതിയിട്ടുണ്ട്. 2 ഇയർ വാറണ്ടിയാണ്. പിന്നെ MRP എന്ന് പറയുന്നത് 2845 ആണ്. മറ്റേ നമ്മുടെ ഇതിൻ്റെ റേറ്റ്, ആമസോണിലത്തെ റേറ്റ് 1990 2000 രൂപ. ഇതിൻ്റെ അത് വൈറ്റ് കളറും ഉണ്ട്, പക്ഷേ അവൈലബിൾ അല്ല ആമസോണിൽ. വോൾട്ട് ഡിഫറൻസും ഉണ്ട്. 12 വോൾട്ട് 9.6 വോൾട്ട് 7.2 വോൾട്ടാണ്. ഇത് 12 വോൾട്ടാണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. സൈഡ് ഓപ്പണിംഗ് ആണിത്, മറ്റേ പോലെ ഫ്രണ്ട് ഓപ്പണിംഗ് അല്ല. ഒരു ടൈപ്പ് ഉണ്ട്. സീൽഡ് നല്ല പ്രൊഡക്റ്റ് തോന്നുന്നത് റിട്ടേൺഡ് പ്രൊഡക്റ്റാണെന്നുണ്ട് ആമസോണിൻ്റെ. സൈഡ് ഓപ്പണിംഗ് ആണ്. ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു വാറണ്ടി കാർഡാണ്. ബ്ലാക്ക് ആൻഡ് ഡെക്കർ ഇന്ത്യ, സ്റ്റാൻലി ബ്ലാക്ക് ആൻഡ് ഡെക്കർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ബാംഗ്ലൂരാണ് ഒരു ഓഫീസ്. 2 ഇയർ വാറണ്ടിയുടെ വാറണ്ടി കാർഡാണ്, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട്. പിന്നെ കിട്ടുന്നത് ഒരു പൈപ്പ് ഉണ്ട്, ലോങ് ലെങ്ത് പൈപ്പ്. പിന്നെ പിന്നെ ഫ്ലെക്സി പൈപ്പ് ഉണ്ട്. നമുക്ക് എല്ലാ ഇതിലും ഉണ്ടാവും ഓൾമോസ്റ്റ്. പിന്നെ ബാഗ് ഉണ്ട് അവിടെ, അതിലാണ് പ്രൊഡക്റ്റ് മെയിൻ. പിന്നെ ബാഗ്, പിന്നെ 2 ബ്രഷും കൂടി ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഭയങ്കര അതാ 2 ബ്രഷ്. നമുക്ക് ഈ സീറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഡസ്റ്റ് ഉപയോഗിക്കാനുള്ളതാണ്. ഇപ്പോൾ ഇതാണ് കിറ്റ്. അപ്പോൾ നമുക്ക് ഈ ബാഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. അത് ബാഗ് നല്ല ക്വാളിറ്റി ബാഗാണ് കേട്ടോ. നമുക്ക് ഈ ബാഗാണ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രൊഡക്ട്സൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ഇവിടെ. ഒരു ലെങ്ത്, ഒരു ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു വയറാണ്. വേറെ ഒന്നുമില്ല ബാഗിൽ, പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. വയർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് 5 മീറ്റർ ഒന്നല്ല, ഓൾമോസ്റ്റ് ഒരു 8 മീറ്ററൊക്കെ ഉണ്ടാവും. ഇത്ര ലെങ്ത് ഉണ്ട്. 12 വോൾട്ടിൻ്റെ ഒരു സിഗരറ്റ് ലൈറ്റർ ചാർജറുണ്ട്, പ്ലഗ്. പിന്നെ ഇതാണ് സംഭവം, സൈക്ലോൺ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട്. കളറും കൊള്ളാം, ബിൽഡ് ക്വാളിറ്റി നല്ലതാട്ടോ. ബ്ലാക്ക് ആൻഡ് ഡെക്കർ ഓട്ടോ ഡസ്റ്റ് ബസ്റ്റർ 12 വോൾട്ട്. ഇതിൽ ഹെപ്പ ഫിൽറ്റർ തന്നെയാണ്. എല്ലാം സാധനം ഓപ്പണിങ് തന്നെയല്ല. അതാണ് ഹെപ്പ ഫിൽറ്റർ. ഇത് റിമൂവബിളാണ്. ഇതാണ് അതിൻ്റെ ഉള്ളിൽ ഹെപ്പ ഫിൽറ്റർ ഉണ്ട്. ഇങ്ങനെ ലോക്ക് ആൻഡ് സെക്ഷൻ ഇതാണ്, അങ്ങനെ ലോക്ക് ചെയ്താൽ ഇത്രേ ഉള്ളൂ. വേറെ ഫിൽറ്റർ ക്ലീൻ ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഊരിയിട്ട് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ലോക്ക് ആവും. അങ്ങനെയാണ് അതിൻ്റെ മൗത്ത് ഓപ്പണിങ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് എന്ന് പറയണത്. അതിന് ഒരു അക്സസറിയും കൂടി ഉണ്ട് ഇവിടെ. ഒരു അതേ സ്റ്റൈൽ തന്നെ ഉള്ളിലേക്ക്, നമ്മുടെ സീറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ വലിക്കാനുള്ള ടൈപ്പ്. വേറെ ഉണ്ട്, ഇഷ്ടംപോലെ അക്സസറീസ് ഉണ്ട്. വേറെ ഒരു അക്സസറി ഉണ്ട് ഇവിടെ. അതിൻ്റെ അക്സസറീസ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഹീറ്റർ ഇതാണ്, ഹീറ്ററിൻ്റെ എക്സോസ്റ്റ് ഇതാണ്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
ബ്ലാക്ക് ആൻഡ് ഡെക്കർ 12 വോൾട്ട് 6.5 ആംപിയർ, മോഡൽ നമ്പർ ACE1205 ആണ്. കാണിങ്ങനെയാണ്, ഇത്രേ ഉള്ളൂ ഇതിൽ. ബാക്കിയെല്ലാം ഫങ്ഷനിങ്ങും എല്ലാം ഒക്കെയാണ് നമ്മുടെ സാധാ കാർ വാക്ക്, എല്ലാ വാക്കും അതിൻ്റെ ഒരേപോലെയാണ്, ഓരോ ഫങ്ഷനിങ് ആണ്. വേറെ ഇതൊന്നുമില്ല, ആകെ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് തുറക്കാനുള്ള ബട്ടണാണ്. ബിൽഡ് ക്വാളിറ്റി നല്ല സൂപ്പറാട്ടോ, പെർഫെക്റ്റ് എന്ന് പറയാം. ബിൽഡ് ക്വാളിറ്റി ബർഗ്മാൻ്റെ നോക്കുമ്പോൾ പെർഫെക്റ്റ് ബിൽഡ് ക്വാളിറ്റിയാണ്. തൊടുമ്പോൾ തന്നെ വ്യത്യാസം അറിയാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ അതിൽ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് ബ്ലാക്ക് ആൻഡ് ഡെക്കർ വാങ്ങാം. ഇപ്പോൾ ലോങ് യൂസിനൊക്കെ 2 ഇയർ ഓൾമോസ്റ്റ് വാറണ്ടി ഉള്ളതാണ്. പിന്നെ കമ്പനി എല്ലാവരും കേട്ട് കാണും, ഈ ഡ്രില്ലറും ഇതൊക്കെ ഇറക്കുന്ന കമ്പനിയാണ്. ഇപ്പോൾ പ്രോബ്ലംസ് വരാൻ സാധ്യത കുറവാണ് മറ്റേ ബർഗ്മാൻ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങാം. അതും പ്രൊഡക്റ്റ് ഒന്നുമല്ല, നല്ല പ്രൊഡക്റ്റ്. ഞാൻ യൂസ് ചെയ്യേണ്ടതെന്നാണ് 2 കൊല്ലമായിട്ട്, ഇപ്പോഴും കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതിൻ്റെ ഒരു വെറും എന്താണ് ടൊർണാഡോ മോഡൽ എന്നൊരു മോഡലുണ്ട്, 1000 താഴെയുള്ളൂ ആ മോഡലിന്. അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ അവൈലബിൾ അല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇതാണ്, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.